സ്വർണക്കടത്തുകാർ അൻവറിന് സ്വസ്ഥത കൊടുക്കുന്നില്ല. സ്വർണക്കടത്തിനും കുഴൽപ്പണക്കടത്തിനും ഒക്കെ ഇറങ്ങുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കൽ ഈ പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇവരുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധ്യമല്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് PV അൻവർ. കേരളത്തിലെ സ്വർണക്കടത്തുകാരുടെയും വനംകൊള്ളക്കാരുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും നിയമസഭയിലെ പ്രതിനിധിയാണ് അൻവർ. സഭയിലെ അവരുടെ ശബ്ദമാണ് അൻവർ. അൻവർമാർ ഒരു സുപ്രഭാതത്തിൽ മുളച്ചു പൊങ്ങുന്ന ഇനങ്ങളല്ല. അൻവർമാരെ വർഷങ്ങൾ കൊണ്ട് വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നവരാണ്. പേപ്പട്ടിയുടെ മനസ്സും അണലിയുടെ പകയും എത്ര ഏറുകൊണ്ടാലും പതറാത്ത മനസ്സും ഒക്കെ ഇക്കൂട്ടർക്ക് ഉണ്ടാവും. ആഫ്രിക്കയിൽ കാവറിക്കാൻ പോയതാണെന്ന് പറഞ്ഞ് അൻവർ യഥാർത്ഥത്തിൽ എവിടെയായിരുന്നു എന്നിപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൻവറിന്റെ പിന്നിലുള്ള മാഫിയകളുടെ കാശിനു വേണ്ടി, മലദ്വാർ ഗോൾഡിനു വേണ്ടി അൻവർമാരെ എടുത്ത് വേണ്ടാത്തെടുത്ത് വെച്ച പിണറായി വിജയൻ ഇപ്പോൾ അനുഭവിക്കുകയാണ്. കൊട്ടയിലും ഒതുങ്ങില്ല, കുണ്ടകത്തിനകത്തും കൊള്ളില്ല എന്ന പരുവത്തിലാണ്. വല്ലാത്ത മൂത്ത മൂരിയുടെ പിടുക്ക് ഫ്രൈ കടിച്ച അവസ്ഥയിലാണ്. കടികൊള്ളാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തെന്നിക്കളിക്കുകയാണ്. അൻവർ ചോദിക്കുന്നത് കേട്ടില്ലേ, പോലീസ് എന്തിനാണ് സ്വർണം പിടിക്കുന്നത് എന്ന്, അതിലിവിടെ കസ്റ്റംസ് ഇല്ലേ എന്ന്. അൻവറിന് ഇതിൽ വേദനിക്കേണ്ടുന്ന ആവശ്യം എന്താണ്? ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ കാണാതായ കുഴൽപ്പണക്കടത്തുകാരുടെയും സ്വർണ്ണ മയക്കുമരുന്ന് കടത്തുകാരുടെയും വക്കാലത്തുമായാണ് പ്രധാനമായും അൻവർ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇവരുടെ നേതാവായ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് വാഴുന്ന എക്കണോമിക് ശക്തികളുടെ നേതാവിന്റെ ബലത്തിലാണ് അൻവർ കടന്നു കളിക്കുന്നത് എന്ന് പലവട്ടം അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതാണ് അൻവറിനെ ഏറ്റവും ചുടിപ്പിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ജയശങ്കറിന്റെ തലമണ്ടയിൽ അമേദ്യം കൊണ്ടൊഴിക്കും എന്ന് അൻവർ വിരട്ടിയത്. അല്ലാതെ അൻവറെ മതതീവ്രവാദി എന്ന് വിളിച്ചത് കൊണ്ടൊന്നുമല്ല. ഈ മാഫിയകളുടെ ആജന്മശത്രുവായ AD GP അജിത് കുമാറിനെ മുഖ്യമന്ത്രി കൈവിടില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞത് ജിഹാദി സേനയ്ക്ക് ഇതുവരെ ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടില്ല. അൻവർ അടങ്ങിയാലും ജിഹാദികൾ അടങ്ങിയില്ല. അതുകൊണ്ടാണ് അവർ അൻവറെ ഇപ്പോൾ നീറ്റിലും നിലയിലും നിർത്താത്തത്. ജിഹാദി ഫണ്ടഡ് മാധ്യമങ്ങൾക്ക് കോടികൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇറക്കിക്കഴിഞ്ഞു. ഇന്നു മുതൽ അൻവറുടെ കൂത്ത് വീണ്ടും ആരംഭിക്കും. സതീശനും കണക്കിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് വിവരം. ഇതേറ്റുപിടിച്ച് സതീശനും കൂടെ ഇറങ്ങും. SP സുജിത് ദാസിന്റെ അടക്കം ഫോൺ ചോർത്തി അൻവറിന് നൽകിയത് ആരാണ്? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയാതെ ഒരിക്കലും അത് സംഭവിക്കില്ല. ജിഹാദി ഫണ്ടഡ് ഒരു പാരലൽ സേന കേരള പോലീസിൽ ഉണ്ടെന്ന് സ്പഷ്ടം. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ കോഴിക്കോട് വിമാനത്താവളത്തിലും മലപ്പുറം ജില്ലയിലെ വിവിധ ഹോട്ടലുകളിലും ഉൾപ്പെടെ 8 ഇടങ്ങളിൽ വെച്ച് ഗൂഢാലോചന നടന്നതായി വ്യക്തമാകുന്നു. പോലീസ് ഉദ്യോഗസ്ഥ ഉൾപ്പെടെ 15 പേരുടെ പങ്കാണ് പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. ഇവരെല്ലാം വകുപ്പുതല നടപടികൾ നേരിട്ടവരാണ്. സൂപ്രണ്ടന്റ് റാങ്കിൽ പ്രവർത്തിച്ച 2 പേരും ഗൂഢാലോചനയിലും വിവരങ്ങൾ ചോർത്തു നൽകുന്നതിലും ഭാഗമായിട്ടുണ്ടെന്ന വിവരവുമുണ്ട്. പോലീസിൽ പ്രവർത്തിച്ച് പിന്നീട് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. May 29-30 എടവണ്ണപ്പാറയിൽ വെച്ചാണ് പ്രധാന ഗൂഢാലോചന നടന്നത്. അതിൽ 12 പേർ പങ്കെടുത്തിരുന്നു. June 9 കൊണ്ടോട്ടിയിലെ ഒരു വീട്ടിൽ വെച്ച് സംഘത്തിലെ 9 പേർ ഒന്നിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ സംഘത്തിലെ ചിലർ വാട്സാപ്പിലൂടെ സുപ്രധാന വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. August 24 September 16 കോഴിക്കോട് വിമാനത്താവളത്തിൽ വെച്ചും കൂടിക്കാഴ്ചകൾ നടന്നതായാണ് കണ്ടെത്തൽ. മലപ്പുറം SP ഓഫീസിലെ മരമുറി ഉൾപ്പെടെയുള്ള വിവരങ്ങളെക്കുറിച്ചുള്ള തെളിവ് ചോർന്നതിലും ഇവർക്ക് കാര്യമായ പങ്കുണ്ട്. ഇവരാണ് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളുടെ ചാനലിന് വിവരം ചോർത്തി നൽകുന്നത്. കേരള പോലീസിൽ ജിഹാദി സേനകൾ പിടിമുറുക്കിക്കഴിഞ്ഞു. അവർക്ക് സ്വസ്ഥമായി ഹവാല സ്വർണ്ണ മയക്കുമരുന്ന് കടത്തുകളെ സഹായിക്കുവാൻ അവസരമുണ്ടാക്കാത്ത എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും മാറ്റിക്കൊടുക്കണം എന്നതാണ് ആവശ്യം. ഏതോ നാടകക്കാർ എഴുതിക്കൊടുത്ത മുദ്രാവാക്യവുമായി ഇന്ന് വൈകിട്ട് മുതൽ അൻവർ വീണ്ടും കൂത്താരംഭിക്കുകയാണ്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നും പറഞ്ഞാണ് ഇത്തവണ അൻവർ കൂത്താരംഭിക്കുന്നത്. ഇന്ന് വൈകിട്ട് 4:30 മാധ്യമങ്ങളെ കാണുമെന്ന് അൻവർ കുറിപ്പിട്ടിട്ടുണ്ടത്രേ. അൻവറിന്റെ നീതിയുടെ ഭാഗത്തു നിന്നും കൂവിലുകൾ ഉയരുന്നുണ്ടോ എന്നാവും പ്രധാനമായും ഇന്ന് മാപ്രകൾ പരിശോധിക്കുക. എന്നാലും വിജയന്റെ വാക്കുകൾക്ക് അൻവർ വെറും മലരു വിലയാണ് കൊടുക്കുന്നതെന്ന് വ്യക്തമായി. I2I News സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.